കോഴിക്കോട് പുതുപ്പാടി ചിപ്പിലത്തോട്ടിൽ ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. ഒരാഴ്ചയായി കാട്ടാനക്കൂട്ടം പ്രദേശത്ത് വ്യാപക കൃഷിനാശം ഉണ്ടാക്കിയതായും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണെന്നും നാട്ടുകാർ പറയുന്നു. പുതുപ്പാടി പഞ്ചായത്തിലെ ചിപ്പിലത്തോട് മരുതിലാവ് ഭാഗത്താണ് ഒരാഴ്ചയായി കാട്ടാനക്കൂട്ടം ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്നത്. പ്രദേശത്ത് 10 കുടുംബങ്ങളുടെ തെങ്ങ്, കമുക്, വാഴ തുടങ്ങി വിവിധ കൃഷികളും വീട്ടിലേക്കുള്ള കുടിവെള്ള പൈപ്പുകളും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. കാട്ടാനയുടെ ശല്യം കാരണം ആളുകൾ പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുന്ന അവസ്ഥയിലാണ്. 6 കാട്ടാനകളാണ് പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്ത് ഒരു 10-30 വീട്ടുകാരുള്ളതാണ്. അതിനിടയ്ക്ക് വൈകുന്നേരം 5-6 മണിക്ക് ആ സമയത്ത് എല്ലാ ദിവസവും തന്നെ ഞാൻ ഇറങ്ങി നേരം വെളുക്കുവോളം പിന്നെ കൃഷി നശിപ്പിക്കും. അപ്പോൾ ഞങ്ങളിവിടെയുള്ള വീട്ടുകാരെല്ലാം ഇവിടെ രാത്രിക്ക് ഇരുന്ന് തീ കത്തിക്കുകയും പടക്കം പൊട്ടിക്കുകയും ചെയ്താണ് ഇവർ ഇങ്ങോട്ട് കൃഷി വീടിൻ്റെ അടുത്തേക്ക് എടുക്കാണ്ട് നിർത്തുന്നത്. 6 ആനയുണ്ട്. അപ്പോൾ ഇവരും കൂട്ടായിട്ട് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കോളം ഇവർ കൃഷിഭൂമി കൂടി ഇങ്ങനെ ഇറങ്ങിയിട്ട് റോഡിൽ കൂടെ ഒക്കെ വന്നാണ് ഇവർ നശിപ്പിക്കുന്നത്. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ ഇതിൽ കയറി പോകാൻ പോലും ഉണ്ട്, ആൾക്കാർക്ക് പേടിയുണ്ട്. ഇപ്പം ഇത് നമുക്ക് ശാശ്വതമായൊരു പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടണം. ഒരു പെൻസിലിങ് എന്തെങ്കിലും സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങാത്ത രീതിയിൽ ശാശ്വതമായ ഒരു പരിഹാരം ഞങ്ങൾക്ക് കിട്ടണം. കാട്ടാന കൃഷിനാശം ഉണ്ടാക്കിയ പ്രദേശങ്ങൾ തിരുവമ്പാടി MLA ലിൻഡോ ജോസഫ സന്ദർശിച്ചു. കർഷകരുടെ പ്രശ്നങ്ങൾ ഗുരുതരമാണെന്നും ശാശ്വത പരിഹാരത്തിന് വേണ്ടി വനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും MLA പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളായി RRT അംഗങ്ങൾ ഇവിടെ കേന്ദ്രീകരിക്കുകയും നിലവിൽ ഇന്ന് ഉൾക്കാടിലേക്ക് വയനാട് ഭാഗത്തേക്ക് ആനയെ എത്തിക്കാൻ വേണ്ടി കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ താൽക്കാലികമായി ഇപ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങൾക്ക് താൽക്കാലിക പരിഹാരം ഉണ്ടാക്കുകയും പക്ഷേ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പരമപ്രധാനം. അതിനുവേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വനം മന്ത്രിയുടെ കൂടി ശ്രദ്ധയിൽപ്പെടുത്തി അതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നമ്മൾ ആലോചിക്കുന്നത്. ചിപ്പിലത്തോട് സെന്റ് മേരി ചർച്ച് ഹാളിൽ നടന്ന പ്രത്യേക യോഗത്തിൽ ഫാദർ ഡേവിസ് കല്ലൂക്കാരൻ, താമരശ്ശേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ MK രാജീവ് കുമാർ എന്നിവർ പങ്കെടുത്തു. കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.